ഓ എൻ്റെ രക്ഷകനായ യേശുവേ, എനിക്ക് വേണ്ടിയും എൻ്റെ പാപത്തിന് വേണ്ടിയും അവിടുന്ന് ക്രൂശിലേറിയല്ലോ. എൻ്റെ നിരവധിയായ പാപങ്ങൾ അവിടുന്ന് പൊറുക്കണമേ. എന്നോട് കരുണയായിരിക്കണമേ. ഇന്നീ ദിവസം ഞാനായിരിക്കുന്ന വ്യക്തിയിൽ, ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ അവിടുന്ന് കാത്തുകൊള്ളണമേ. അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ ഞാൻ എൻ്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് എന്നോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ എൻ്റെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാണ്. ആമേൻ.